ഹലോ എവരിവൺ, വെൽക്കം ബാക്ക് ടു ശാരി സയൻസ് വേൾഡ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വലിയൊരു ബ്രേക്കിന് ശേഷം വീണ്ടും നമ്മൾ വീഡിയോസ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഞാൻ LDC എക്സാം ഡിഗ്രി പ്രിലിംസിനൊക്കെ ആയിട്ട് ഒരു ബ്രേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോസ് ഒന്നും തന്നെ 1 മന്ത് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി നമ്മൾ കേട്ടറ്റിൽ നിന്ന് തന്നെ എൻ്റെ ചാനലിൽ വീഡിയോസ് സ്റ്റാർട്ട് ചെയ്യാണ്. കേട്ടറ്റിൻ്റെ ഒരുപാട് വീഡിയോസ്, കാറ്റഗറി 3 സൈക്കോളജി വീഡിയോസ് ആൻഡ് പെഡഗോഗി വീഡിയോസ് ഞാൻ കഴിഞ്ഞ കേട്ടറ്റിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത കേട്ടറ്റ് ഇനി എന്നാണ് വിളിക്കുക? ഇതിപ്പോൾ എല്ലാവരുടെയും ഒരു ഡൗട്ടാണ് അല്ലേ. എന്നാണ് നോട്ടിഫിക്കേഷൻ വരിക? എന്നാണ് എക്സാം ഉണ്ടാവുക? അപ്പോൾ നിങ്ങൾ അത് ആലോചിച്ചിരിക്കേണ്ട ആവശ്യമില്ല. കേട്ടറ്റ് 1 ഇയറിൽ 3 പ്രാവശ്യം നടത്തിയിരുന്ന ഒരു എക്സാമാണ്. അപ്പോൾ ഇപ്പം ഈ കൊറോണയൊക്കെ കാരണമാണ് അത് ഡിലേ ആയി പോണത്. അപ്പോൾ ഓൾറെഡി 2 പ്രാവശ്യം നടത്തി കഴിഞ്ഞു. അപ്പോൾ ഇനി എന്തായാലും ഡിസംബർ ലാസ്റ്റ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. ഇനി ഡിസംബർ ലാസ്റ്റ് വന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും ജനുവരിയിൽ തന്നെ കേട്ടറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ വരും. ഫെബ്രുവരിയുടെ ഉള്ളിൽ തന്നെ കേട്ടറ്റിൻ്റെ എക്സാമും കഴിയും. മാക്സിമം അത് ഒരു ഫെബ്രുവരിക്ക് അപ്പുറം പോവില്ല. അപ്പോൾ ജനുവരിയിൽ തന്നെ എക്സാം നടക്കാനാണ് സാധ്യത. അപ്പോൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടി കാത്തിരിക്കേണ്ട. നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഏകദേശം 20 ഡേയ്സ് മാത്രമാണ് നിങ്ങളുടെ മുന്നിലുണ്ടാവുള്ളൂ. എക്സാം നീട്ടുകയാണെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ടൈം കിട്ടുള്ളൂ, അതല്ലെങ്കിൽ 20 ദിവസം മാത്രമാണ് നിങ്ങൾക്ക് എക്സാമിന് കിട്ടുള്ളൂ. അപ്പോൾ ആ 20 ദിവസം കൊണ്ട് നിങ്ങൾക്ക് സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ പോസിബിൾ അല്ല. അപ്പോൾ ഇപ്പം തന്നെ പഠിച്ചു തുടങ്ങാം. കാറ്റഗറി 3 സൈക്കോളജിയുടെ എല്ലാ വീഡിയോസും എൻ്റെ ചാനലിൽ അവൈലബിൾ ആണ്. സിലബസ് വൈസ് ക്ലാസ്സസ് ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. എല്ലാവരും പ്ലേലിസ്റ്റിൽ കയറി വീഡിയോസ് കാണുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും ആ വീഡിയോസ്. ഓക്കെ, അപ്പോൾ അത് കണ്ടിട്ട് കഴിഞ്ഞ കേട്ടറ്റ് ക്വാളിഫൈ ചെയ്തവർ തന്നെ അതിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം ഞാൻ വെറുതെ പറയുന്നതല്ല എന്ന്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഓൾറെഡി ക്വാളിഫൈ ചെയ്ത ആൾക്കാർ അതിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ട് വീഡിയോസ് എത്ര കണ്ട് അവർക്ക് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്ന്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാൻ റെഡി ആണെങ്കിൽ എൻ്റെ വീഡിയോസ് കാണാം, പഠിക്കുക. ഇനിയും കൂടുതൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും എല്ലാം ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ കാറ്റഗറി 2 വേണ്ടിയിട്ട് സയൻസ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാനും ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ കാറ്റഗറി 2 ഒരുപാട് പേര് എഴുതുന്നുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട്, സയൻസ് ആൻഡ് മാത്സ് എടുക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള സയൻസ് ക്ലാസ്സസ് ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ബാക്കി നാച്ചുറൽ സയൻസ് എന്തൊക്കെയാണെന്ന് ഞാൻ പിന്നീട് അറിയിക്കാം, ചെയ്യുന്നുണ്ടെങ്കിൽ അറിയിക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും കാറ്റഗറി 2 ക്ലാസ്സസ് ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. കാറ്റഗറി 3 സൈക്കോളജി ആൻഡ് പെഡഗോഗി വീഡിയോസ് ഓൾറെഡി എൻ്റെ ചാനലിലുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അത് അറിയില്ലെങ്കിൽ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഞാനിവിടെ കൊടുക്കാം. പെഡഗോഗി ആൻഡ് സൈക്കോളജി സെപ്പറേറ്റ് സെപ്പറേറ്റ് പ്ലേലിസ്റ്റിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സൈക്കോളജിയുടെ 50-ൽ കൂടുതൽ വീഡിയോസ് ഉണ്ട്. അപ്പോൾ സിലബസ് കംപ്ലീറ്റ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സൈക്കോളജി എൻ്റെ വീഡിയോസ് പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് 40-ൽ 30 മാർക്ക് ഉറപ്പിക്കാം. ദെൻ നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് മാക്സിമം അറ്റൻഡ് ചെയ്യുക. അതേപോലെ തന്നെ കഴിഞ്ഞ കേട്ടറ്റ് എക്സാമിന് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒന്നും കൂടുതൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല. വ്യത്യസ്തമായ ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ എന്തായാലും കഴിഞ്ഞ കേട്ടറ്റിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് അനലൈസ് ചെയ്ത് നോക്കുക, ദെൻ പഠനം സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ കേട്ടറ്റ് കിട്ടാത്തവർ ഒട്ടും വിഷമിച്ചിരിക്കേണ്ട ആവശ്യമില്ല. ഇത്തവണത്തെ കേട്ടറ്റ് നിങ്ങൾ എന്തായാലും ക്വാളിഫൈ ചെയ്തിരിക്കും. അപ്പോൾ സൈക്കോളജി പെഡഗോഗി വീഡിയോസിന് പുറമെ ഇനിയും കൂടുതൽ ക്വസ്റ്റ്യൻസും വീഡിയോസും ഞാൻ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത്തവണത്തെ കേട്ടറ്റ് നേടിയെടുക്കാം എന്നുള്ള വിശ്വാസത്തോടു കൂടി തന്നെ പഠിച്ചു തുടങ്ങാം. ഇനിയും ലേറ്റ് ആക്കണ്ട, നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട. വിത്തിൻ 1 മന്ത് നോട്ടിഫിക്കേഷനും എക്സാമും നടന്നിരിക്കും. ഓക്കെ, താങ്ക് യു.